ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഫുഡ് സ്റ്റാർ. ഇന്നത്തെ റെസിപ്പി ഒരു ഗാർലിക് ചിക്കനാണ്. ഇത് റിക്വസ്റ്റഡ് വീഡിയോയും കൂടിയാണ്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. 1/2 കിലോ ചിക്കനിലേക്ക് കോൺഫ്ലവർ, മൈദ, ഗാർലിക് പേസ്റ്റ്, പെപ്പർ പൗഡർ, മുട്ട, ഉപ്പ് എല്ലാം ഇട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊരു 3-4 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഞാനിത് ഉണ്ടാക്കുന്നതിൻ്റെ തലേന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് പിറ്റേന്ന് യൂസ് ചെയ്യാം. അതാവുമ്പോൾ നല്ലോണം അതിൻ്റെ ഫ്ലേവർ, ഗാർലിക്കിൻ്റെ ഫ്ലേവർ ശരിക്കും ചിക്കനിൽ നല്ലോണം പിടിക്കും. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് നല്ല ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ നല്ലോണം കുക്കായി നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റി വെക്കുക. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗാർലിക് ചെറുതായി അരിഞ്ഞത് ഇട്ട് നല്ലോണം സോട്ട് ചെയ്തെടുക്കുക. ഒരു ബ്രൗൺ കളർ ആകുന്നവരെ സോട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ സ്പ്രിംഗ് ഓണിയനും ഗ്രീൻ ചില്ലിയും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഞാൻ ഗ്രീൻ ചില്ലി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് സ്പ്രിംഗ് ഓണിയൻ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് സ്പ്രിംഗ് ഓണിയൻ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ സ്പ്രിംഗ് ഓണിയൻ കൂടി ആഡ് ചെയ്യണം. അങ്ങനെ ഗാർലിക്കും സ്പ്രിംഗ് ഓണിയനും ഗ്രീൻ ചില്ലിയും ഇത് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് 2 ഉള്ളി മുറിച്ചിട്ട് നല്ലോണം സോട്ട് ചെയ്തെടുക്കുക. അതിനോടെ തന്നെ ഒരു ക്യാപ്സിക്കവും കൂടി സോട്ട് ചെയ്തെടുക്കുക. സോട്ട് ചെയ്ത ഉള്ളിയും ക്യാപ്സിക്കത്തിലേക്കും ഒരു 1/4 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡറും 1.5 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി മെല്ലെ മിക്സ് ആക്കിയതിന് ശേഷം 1.5 ടീസ്പൂൺ സോയാ സോസും കൂടി ആഡ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടി, ഒരു ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എല്ലാം മിക്സ് ആക്കിയതിന് ശേഷം 1.5 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കുക. വെള്ളം നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കോൺഫ്ലവർ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം കണ്ടിന്യൂസ്ലി ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ എടുക്കാതെ നല്ലോണം ഇളക്കി എടുക്കുക. എന്നിട്ട് ചെറിയ തീ ആക്കിയതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 3 to 4 മിനിറ്റ്സ് നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു 3-4 മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കുക. എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കൂടി ഇടുക. ഇത് ചൂടോടെ സെർവ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.
എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു സോ മച്ച്.